നമസ്കാരം. കെ ആർ സി ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും അമർത്തുക. തിരുപ്പൂർ പഞ്ചായത്തിൻ്റെയും കൃഷി ഓഫീസിൻ്റെയും ആഭിമുഖ്യത്തിലാണ് ഇന്ന് നമ്മൾ കർഷക ദിനമായി ആചരിക്കുകയും കർഷകരെ ആദരിച്ച ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോവിഡിൻ്റെ മഹാമാരി കാരണവും വെള്ളപ്പൊക്കത്തിൻ്റെ കാരണവും നമുക്ക് കൃഷിക്കാരെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. കോവിഡിൻ്റെ മഹാമാരി കാരണം 2 വർഷമായി കൃഷി ചെയ്യുന്നവരെയും കർഷകരെയും ആദരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് നമ്മളിന്ന് നിന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ മറികടന്നുകൊണ്ടാണ് ഇപ്രാവശ്യം 4 കർഷകരെ ആദരിക്കുന്നതിന് പുറമെ മുതിർന്ന കർഷക തൊഴിലാളിയെ ആദരിക്കുന്ന ചടങ്ങും കൂടി ഇവിടെ സന്നദ്ധമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് വിഷമുള്ള പച്ചക്കറിയാണ്. അതിന് ഒരു മാറ്റം വരണം എന്ന രീതിയിലാണ് കർഷകർ മുന്നിട്ടിറങ്ങിക്കൊണ്ട് വിഷമില്ലാതെ ഒരു പച്ചക്കറികൾ വിപണനം ചെയ്യാൻ ഒരുങ്ങിയത്. നമ്മളത് ആദ്യഘട്ടത്തിൽ ആഴ്ചയിൽ 1 ദിവസം എന്ന രീതിയിലാണ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ അത് എല്ലാ ദിവസവും വിപണിയിൽ എത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള പല മാറ്റങ്ങളും കർഷകരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനും കർഷകർ ഉയർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വേദി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇവിടെ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ആര്യ മാഡം, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ, പ്രിയപ്പെട്ട ഭരണസമിതി അംഗങ്ങളെ, പ്രിയപ്പെട്ട കർഷകരെ, മറ്റ് ബഹുമാന്യരെ, നമുക്കറിയാം സംഘവർഷം സിംഹം 1 ഇന്ന് കേരളത്തിൽ എല്ലായിടത്തും കർഷക ദിനമായി ആചരിക്കുന്നുണ്ട്. തിരുപ്പൂർ പഞ്ചായത്തിൻ്റെയും കൃഷി ഓഫീസിൻ്റെയും ആഭിമുഖ്യത്തിലാണ് ഇന്ന് നമ്മൾ കർഷക ദിനമായി ആചരിക്കുകയും കർഷകരെ ആദരിച്ച ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോവിഡിൻ്റെ മഹാമാരി കാരണവും വെള്ളപ്പൊക്കത്തിൻ്റെ കാരണവും നമുക്ക് കൃഷിക്കാരെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. കോവിഡിൻ്റെ മഹാമാരി കാരണം 2 വർഷമായി കൃഷി ചെയ്യുന്നവരെയും കർഷകരെയും ആദരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് നമ്മളിന്ന് നിന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ മറികടന്നുകൊണ്ടാണ് ഇപ്രാവശ്യം 4 കർഷകരെ ആദരിക്കുന്നതിന് പുറമെ മുതിർന്ന കർഷക തൊഴിലാളിയെ ആദരിക്കുന്ന ചടങ്ങും കൂടി ഇവിടെ സന്നദ്ധമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് വിഷമുള്ള പച്ചക്കറിയാണ്. അതിന് ഒരു മാറ്റം വരണം എന്ന രീതിയിലാണ് കർഷകർ മുന്നിട്ടിറങ്ങിക്കൊണ്ട് വിഷമില്ലാതെ ഒരു പച്ചക്കറികൾ വിപണനം ചെയ്യാൻ ഒരുങ്ങിയത്. നമ്മളത് ആദ്യഘട്ടത്തിൽ ആഴ്ചയിൽ 1 ദിവസം എന്ന രീതിയിലാണ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ അത് എല്ലാ ദിവസവും വിപണിയിൽ എത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള പല മാറ്റങ്ങളും കർഷകരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനും കർഷകർ ഉയർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വേദി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇവിടെ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ആര്യ മാഡം, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ, പ്രിയപ്പെട്ട ഭരണസമിതി അംഗങ്ങളെ, പ്രിയപ്പെട്ട കർഷകരെ, മറ്റ് ബഹുമാന്യരെ, നമുക്കറിയാം സംഘവർഷം സിംഹം 1 ഇന്ന് കേരളത്തിൽ എല്ലായിടത്തും കർഷക ദിനമായി ആചരിക്കുന്നുണ്ട്. തിരുപ്പൂർ പഞ്ചായത്തിൻ്റെയും കൃഷി ഓഫീസിൻ്റെയും ആഭിമുഖ്യത്തിലാണ് ഇന്ന് നമ്മൾ കർഷക ദിനമായി ആചരിക്കുകയും കർഷകരെ ആദരിച്ച ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോവിഡിൻ്റെ മഹാമാരി കാരണവും വെള്ളപ്പൊക്കത്തിൻ്റെ കാരണവും നമുക്ക് കൃഷിക്കാരെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. കോവിഡിൻ്റെ മഹാമാരി കാരണം 2 വർഷമായി കൃഷി ചെയ്യുന്നവരെയും കർഷകരെയും ആദരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് നമ്മളിന്ന് നിന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ മറികടന്നുകൊണ്ടാണ് ഇപ്രാവശ്യം 4 കർഷകരെ ആദരിക്കുന്നതിന് പുറമെ മുതിർന്ന കർഷക തൊഴിലാളിയെ ആദരിക്കുന്ന ചടങ്ങും കൂടി ഇവിടെ സന്നദ്ധമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് വിഷമുള്ള പച്ചക്കറിയാണ്. അതിന് ഒരു മാറ്റം വരണം എന്ന രീതിയിലാണ് കർഷകർ മുന്നിട്ടിറങ്ങിക്കൊണ്ട് വിഷമില്ലാതെ ഒരു പച്ചക്കറികൾ വിപണനം ചെയ്യാൻ ഒരുങ്ങിയത്. നമ്മളത് ആദ്യഘട്ടത്തിൽ ആഴ്ചയിൽ 1 ദിവസം എന്ന രീതിയിലാണ് തുടങ്ങിയിട്ടുള്ളത്.